Hello everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനിരിക്കുന്നത് ജലദോഷം, ചുമ, കഫക്കെട്ട് ഇത് മൂന്നിനും പെട്ടെന്ന് നമുക്ക് നിവാരണം കിട്ടാനായിട്ടുള്ള ഒരു അടിപൊളി മരുന്നാണ് കാണാൻ പോകുന്നത്. ഈ മരുന്ന് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ മരുന്ന് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 4 അല്ലി വെളുത്തുള്ളിയാണ് വേണ്ടത്. പിന്നെ കുറച്ച് കടുകെണ്ണയാണ് വേണ്ടത്. അപ്പോൾ കടുകെണ്ണയെ കുറിച്ച് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐക്കാർഡ് ക്ലിക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കൂ വീഡിയോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ താഴെ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി വരും, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ 4 വെളുത്തുള്ളി അല്ലിയാണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 4 വെളുത്തുള്ളി അല്ലി എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചതച്ചു കൊടുക്കുക. നന്നായിട്ട് ചതക്കണം എന്ന് ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചു കൊടുത്താൽ മതി. കല്ലിലിട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഏതാണോ ചതിക്കാൻ ഉപയോഗിക്കുന്നത് അതിൽ ചതച്ചെടുത്തിട്ട് നമ്മളിത് എണ്ണയിലിട്ട് കാച്ചാനാണ് പോകുന്നത്. ആദ്യം നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ കടുക് പൊട്ടിക്കുന്ന ചെറിയ ചട്ടി ഉണ്ടാവുമല്ലോ, അതെടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കണം. കുറച്ച് ചൂടായി വരുമ്പോൾ അതിൽ നമ്മൾ കടുകെണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത്. കടുകെണ്ണ എന്ന് പറയുന്നത് പണ്ട് മുതൽക്കേ നമ്മുടെ ഇന്ത്യയില് കഫ്, കോൾഡ്, ഇതുപോലെ ജലദോഷം, ചുമ, കഫക്കെട്ട് ഇതുപോലത്തെ കാര്യങ്ങൾക്ക് കുട്ടികൾക്കായാലും ശരി വലിയവർക്കായാലും ശരി യൂസ് ചെയ്ത് വന്നൊരു കാര്യമാണ്. കുറെ പേർക്ക് ഇത് അറിയില്ല, പക്ഷെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇത് വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടും. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിൽ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ടിട്ട് കാച്ചിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കാച്ചുമ്പോൾ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവാതിരിക്കണം. സിമ്മിൽ വെച്ചിട്ട് തന്നെ നമ്മൾ കാച്ചിയെടുക്കണം. അപ്പോൾ കരിയാൻ പാടില്ല, പക്ഷെ ഇതിന്റെ പരുവെന്ന് പറയുന്നത് കരിയുന്നതിന്റെ മുന്നത്തെ സ്റ്റേജ്, അതായത് കുറച്ച് ആ കരിയുന്ന സ്റ്റേജ് റീച്ച് ആകുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യണം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വന്ന് തുടങ്ങും. അപ്പോൾ ഇത് കുറച്ച് കാച്ചിയാവുമ്പോൾ നല്ല സ്മെല്ല് വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് അതൊന്ന് കരിയാൻ പോകുന്ന സ്റ്റേജിൽ നമ്മൾ ഓഫ് ചെയ്യണം. അപ്പൊ അത്രേ ഉള്ളൂ. ഇത് നമ്മൾ എടുത്തിട്ട് മസാജ് ചെയ്യാനായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ മസാജിൽ ചെയ്യാൻ പോകുന്നത് അപ്പൊ നമുക്ക് ആശ്വാസം കിട്ടുമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കാറുണ്ടാവും. അപ്പോൾ അങ്ങനെയല്ല, ഇത് നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടിയത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇന്ന് നിങ്ങൾ ഇത് തേച്ച് കുളിക്കുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത ദിവസം നിങ്ങൾക്ക് ആ ഒരു ലക്ഷണങ്ങൾ തന്നെ കുറഞ്ഞിട്ടുണ്ടാവും. ആ കൺജഷൻ, ആ ചുമ, ഒരുപാട് മൂക്കൊലിക്കുന്നത്, നല്ല ഒരു റിലാക്സ്ഡ് ഫീൽ ആയിരിക്കും നിങ്ങളിത് തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയണത് കമന്റ് ബോക്സിൽ പറയൂ. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട്സ് കിട്ടുന്നതാണ്. കുട്ടികൾക്കും യൂസ് ചെയ്യാം, വലിയവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ ഈ പരുവത്തിലായി കഴിയുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമ്മൾ എണ്ണ എടുത്തിട്ട് കുട്ടികളാണെങ്കിൽ ചെസ്റ്റ് ഏരിയയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ഓയിൽ മസാജ് ചെയ്യുന്ന പോലെ തന്നെ ഈ ചെസ്റ്റ് ഏരിയയിൽ നന്നായിട്ട് കടുകെണ്ണ ഇട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പുറകിലും നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്യുന്ന പോലെ തന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കുട്ടികളാണെങ്കിൽ 1 മണിക്കൂർ വെക്കാം. കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല. കൂടുതൽ എത്രത്തോളം നമ്മൾ കൂടുതൽ നേരം വെക്കുന്നു അത്രത്തോളം നമുക്ക് നല്ലതാണ്. എന്നിട്ട് ലൈറ്റ് വാം വാട്ടറിൽ കുട്ടികളെ കുളിപ്പിച്ചു കൊടുക്കാം. വലിയവർക്കാണെങ്കിൽ ഫുൾ ബോഡിയിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. നെറുകിൽ കുറച്ച് ഒരു 2-3 തുള്ളി നെറുകിലും ഒഴിച്ചു കഴിഞ്ഞാൽ അതും നല്ലതാണ്. അപ്പോൾ വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. കുട്ടികൾക്കാകുമ്പോൾ ചെസ്റ്റിലും ബാക്ക് ഏരിയയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. വലിയവർക്കാകുമ്പോൾ ഇതുപോലെ തന്നെ ചെസ്റ്റിലും ബാക്ക് ഏരിയയിലും ഫുള്ളായിട്ട് നമ്മൾ ബോഡി ഫുള്ളായിട്ട് മസാജ് ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഓയിൽ. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക നിങ്ങൾക്ക് ജലദോഷം ഉണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട്സ് കിട്ടും, ഉറപ്പാണ്. ബിക്കോസ് ഞാൻ എൻ്റെ മോൾക്ക് ഇതാണ് യൂസ് ചെയ്യാറുള്ളത്, എനിക്കും ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നല്ലൊരു ഹീറ്റിംഗ് എഫക്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് കടുകെണ്ണ എന്ന് പറയുന്നത്. കടുകെണ്ണയെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കടുകെണ്ണ കിട്ടിയില്ല, അടുത്ത് എവിടെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് തരാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാം. ഒരുപാട് കുഞ്ഞു കുട്ടികൾക്ക് യൂസ് ചെയ്യേണ്ട, ബിക്കോസ് ആദ്യമായിട്ട് എന്തെങ്കിലും അവർക്ക് ട്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് ചേർന്നൊന്നും വരില്ല. അതുകൊണ്ട് 2 വയസ്സിന് മേലുള്ള കുട്ടികളിൽ തൊട്ട് നിങ്ങളിത് യൂസ് ചെയ്യാം. അഡൽസിനും കുട്ടികൾക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. 2 ഇയേഴ്സ് കൂടിയ കുട്ടികളായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സുമായിട്ട് ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും സജഷൻസും കമന്റ് ബോക്സിൽ പറയൂ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ഇതുപോലൊരു നല്ല വീഡിയോയിൽ കാണുന്നവർ ഇറ്റ്സ് മീ സൈനിങ് ഓഫ് പ്രിയ ജി. ബൈ, ടേക്ക് കെയർ.